അപ്പോൾ ഇന്ന് നമുക്ക് കോഴി കുമ്പളങ്ങിട്ടിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു കിലോയിലും കൂടുതൽ ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ നാളികേരം ചെറിയ വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് പെരിഞ്ചീരകം, പച്ചമുളക് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക. എന്നിട്ട് അതിൽ നമ്മളെടുത്ത് വെച്ച നാളികേരം ഇട്ടിട്ട് വറുക്കുക. ആ വറുക്കണതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പട്ട, ഗ്രാമ്പു, ഏലക്കൊക്കെ ഇല്ലേ, അതും കൂടി ഇടുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊക്കെ കൂടി ഇട്ടിട്ട് നന്നായി മൊരിയിപ്പിച്ച് വറുക്കുക. നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ അതിൽ പാകത്തിന് മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു 3 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായി മൊരിപ്പിച്ചിട്ട് എടുക്കുക. എന്നിട്ട് അത് നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക. നന്നായി അരച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചിക്കനിൽ ഒഴിക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഒക്കെ കൂടി ഇടുക. ഇപ്പോൾ നമുക്ക് ഇത്തിരി മസാല അധികമായി തോന്നിയാലും അത് കുമ്പളങ്ങയൊക്കെ വരുമ്പോൾ പാകത്തിനാവും. എന്നിട്ട് ആ മിക്സി കഴുകിയ വെള്ളവും പിന്നെ പാകത്തിന് ഉപ്പും ഒക്കെ ചേർത്തിട്ട് നമുക്ക് ഇത് അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് വെച്ച് ഒന്ന് തിളച്ച് പാകത്തിന് വേവാകുമ്പോൾ, അതായത് ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് കുമ്പളങ്ങ ഇടാം. കുമ്പളങ്ങ പിന്നെ ആ മസാലയിലൊക്കെ കിടന്ന് കുമ്പളങ്ങയും കൂടി ഒന്ന് നന്നായി വേവട്ടെ. ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുമ്പളങ്ങയൊക്കെ അതേ സൈഡിലുള്ള എണ്ണ തെളിഞ്ഞിട്ടുണ്ടല്ലോ, ആ പാകമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ ഉള്ളി കാച്ചാം. ഉള്ളിയും വേപ്പലയും കൂടി കാച്ചൊഴിക്കാം. ഇത്രയുള്ള പണിയിട്ട് അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തൃശ്ശൂർക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കറിയെന്ന് പറയുന്നത് പണ്ടത്തെയൊക്കെ. ഇപ്പോൾ സാധാരണ നാടൻ ചിക്കനിലാണ് വയ്ക്കുക. ഇപ്പം നമുക്കതൊന്നും അങ്ങനെ കിട്ടാലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ബ്രോയിലർ ചിക്കനിൽ വെക്കണമെന്ന് മാത്രം. അപ്പോൾ അത് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ.